അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി സ്നാക്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബ്രെഡ് വെച്ചിട്ടാണ് ഈ റെസിപ്പി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാം എന്നുള്ള വീഡിയോ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതിനു വേണ്ടി 3 മുട്ടയും ഒരു ചെറിയ വലിയ ഉള്ളി ചെറുതായിട്ട് നുറുക്കിയതും 4 തണ്ട് മല്ലിയില ചെറുതായിട്ട് നുറുക്കിയതും ഒരു പച്ചമുളക് ചെറുതായിട്ട് നുറുക്കിയതും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് 3 മുട്ട പൊട്ടിച്ചു കൊടുക്കാം. അതിലേക്ക് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ശേഷം നുറുക്കി വെച്ച ഇൻഗ്രീഡിയൻസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/2 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം 4 ടീസ്പൂൺ മൈദയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ ആവശ്യത്തിലുള്ള ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഒരു പാനിലോട്ട് വെളിച്ചെണ്ണയോ നെയ്യോ സ്പ്രെഡ് ചെയ്ത ശേഷം ഈ ബ്രെഡ് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് തയ്യാറാക്കിയ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബ്രെഡിൻ്റെ അടിവശം ഒന്ന് മുരിഞ്ഞതിന് ശേഷം അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ തന്നെ ഈ സ്നാക്സ് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഓക്കെ, താങ്ക്സ് ഫോർ വാച്ചിങ്.